Are you ready for a career that takes you to new heights? Then welcome to the world of cabin crew jobs. The best jobs in the world. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, രാവിലെ നിങ്ങൾ എണീക്കുന്നത് സിംഗപ്പൂരിലും അതിനുശേഷം ബാങ്കോക്കൊക്കെ എക്സ്പ്ലോർ ചെയ്ത് ശേഷം മലേഷ്യയിൽ പോയിട്ട് അവിടുത്തെ ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. ലോകം മുഴുവൻ കറങ്ങി നടക്കുക എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു ഡ്രീം ആയിരിക്കും അല്ലേ? ദിസ് ഈസ് ഓൺലി പോസിബിൾ വിത്ത് എമിറേറ്റ്സ്. ലോകം മുഴുവൻ ഫ്രീ ആയിട്ട് കറങ്ങി നടക്കാനും എല്ലാം എക്സ്പ്ലോർ ചെയ്യാനും നല്ല സാലറിയിൽ ഒരു ജോബ് നോക്കാനും ആഗ്രഹമുള്ളവർക്കുള്ള ഒരു ഓപ്ഷനാണ് ക്യാബിൻ ക്രൂ ഓർ എയർ ഹോസ്റ്റസ് ജോബ്സ്. എന്നാൽ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു സുവർണാവസരം ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നു. മാസം 2.5 ലക്ഷത്തിനടുത്ത് സാലറിയും വാങ്ങിയിട്ട് ഫ്രീ അക്കോമഡേഷനും കൂടിയിട്ട് എമിറേറ്റ്സിൽ ജോലി ചെയ്യാൻ പറ്റും. എന്താണെന്ന് നോക്കാം. Hi dears, it's me Sham and welcome to Wayfarer Insights. ഭൂമിയിലെ മാലാകമാരാണ് നഴ്സസ് എന്ന് പറയുന്നത് പോലെ ആകാശത്തിലെ മാലാകകളാണ് എയർ ഹോസ്റ്റേഴ്സ്. ദുബായ് ഇൻ്റർനാഷണൽ എയർലൈൻസ് ആയ എമിറേറ്റ്സിലേക്ക് ഇപ്പോൾ ധാരാളം ഒഴിവുകൾ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലോ ആരെങ്കിലും ഈ ഒരു ജോബ് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. ഒരു ക്യാബിൻ ക്രൂ വർക്കറിൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ട്രാവൽ ചെയ്യുക എന്നത് തന്നെയാണ്. എന്നാൽ ഇവർക്ക് വേറെയും ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. ഓരോ എയർലൈൻസിനും അനുസരിച്ചായിരിക്കും ഇതൊക്കെ ഉണ്ടാവുന്നത്. ദുബായിയുടെ എയർലൈൻ സർവീസാണ് എമിറേറ്റ്സ്. ഒരു ക്യാബിൻ ക്രൂ വർക്കറിൻ്റെ ജോബ് എന്ന് പറയുന്നത് പാസഞ്ചേഴ്സിന് ആവശ്യമായ ഇൻസ്ട്രക്ഷൻസ്, മീൽസ്, വാട്ടർ, ബീവറേജസ് എന്നിവയൊക്കെ കറക്റ്റായിട്ട് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. എമിറേറ്റ്സിൽ വർക്ക് ചെയ്യുന്ന ഒരു ക്യാബിൻ ക്രൂ വർക്കറിൻ്റെ കാര്യമെടുത്താൽ ഇവർക്ക് കിട്ടുന്ന ബേസിക് മന്ത്ലി സാലറി എന്ന് പറയുന്നത് 10,117 AED അറബ് എമിറേറ്റി ദർഹം ആണ്. ഇത് ഇവരുടെ ബേസിക് സാലറി ആണ് കേട്ടോ പറഞ്ഞത്. നിങ്ങളുടെ അവിടുത്തെ എക്സ്പീരിയൻസിനനുസരിച്ച് ഇതിൽ കൂടുതലും വാങ്ങാൻ പറ്റും. അതുപോലെ എമിറേറ്റ്സ് വർക്കറിന് ഫ്രീ കോസ്റ്റ് അക്കോമഡേഷൻ, ഫർണിഷ്ഡ് അപ്പാർട്ട്മെൻറ്റ്, ഫ്രീ ട്രാൻസ്പോർട്ട്, ആനുവൽ ലീവ്സ്, ഫ്രീ മീൽസ്, അലവൻസ് ഫോർ മീൽസ് ഡ്യൂറിങ് ദ ഫ്ലൈറ്റ് ഇതൊക്കെ ഫ്രീ ആയിട്ട് തന്നെ പ്രൊവൈഡ് ചെയ്യും. ആൻഡ് എമിറേറ്റ്സ് റെപ്രസെൻറ്റ്സ് ദ വേൾഡ്സ് ലാർജസ്റ്റ് ആൻഡ് ബെസ്റ്റ് എയർലൈൻ ഇൻ ദ വേൾഡ്. ഇനി നിങ്ങൾക്ക് ഈ ഒരു ജോബ് കിട്ടാൻ വേണ്ട ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് +2 ആണ്. +2 യോഗ്യത ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. എമിറേറ്റ്സിൻ്റെ ക്യാബിൻ ക്രൂ സ്റ്റാഫുകൾക്കെല്ലാം ദുബായിൽ അക്കോമഡേഷൻ ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് ലഭിക്കുന്നതാണ്. സോ ദിസ് മീൻസ് യു വിൽ ഏൺ എ ടാക്സ് ഫ്രീ സാലറി. ഇനി എമിറേറ്റ്സിൻ്റെ അടുത്തൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ട്രാൻസ്പോർട്ടേഷൻ. കമ്പനിയിൽ നിന്നിട്ട് വർക്ക് പ്ലേസിലേക്കുള്ളതും മീൻസ് എയർപോർട്ട് ഓർ സംതിങ്, അല്ലെങ്കിൽ ട്രെയിനിങ് കോളേജ്, ഇവിടേക്കെല്ലാമുള്ള ട്രാൻസ്പോർട്ടേഷൻ ഇവർ പ്രൊവൈഡ് ചെയ്യും. ഒരു ഇയറിൽ 30 കലണ്ടർ ഡേയ്സ് ലീവ് ഇവർ പ്രൊവൈഡ് ചെയ്യും. അതുപോലെ ഫ്രീ ആനുവൽ ലീവ് ടിക്കറ്റ്സ്, നിങ്ങളുടെ കൺട്രി ടു വർക്ക് പ്ലേസ് ഇതും ഇവർ പ്രൊവൈഡ് ചെയ്യും. ഇനി എലിജിബിലിറ്റി ക്രൈറ്റീരിയാസ് ഫോർ എമിറേറ്റ്സ് ക്യാബിൻ ക്രൂ ജോബ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ ഒരു വീഡിയോ ഇതുവരെ കണ്ട എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി എലിജിബിലിറ്റി ക്രൈറ്റീരിയാസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ, ഫ്ലുവൻറ്റ് ഇൻ റിട്ടൺ ആൻഡ് സ്പോക്കൺ ഇംഗ്ലീഷ്. നിങ്ങളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജിലുള്ള പ്രൊഫിഷ്യൻസി അത്രയും ബെറ്റർ ആയിരിക്കണം. ഒരാളോട് മാന്യമായ രീതിയിൽ കോൺവെർസേഷൻ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം. അഡീഷണൽ ലാംഗ്വേജസ് ആർ ആൻ അഡ്വാൻറ്റേജ്. വേറെ ഏതെങ്കിലും അഡീഷണൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കുന്നതും ബെറ്റർ ആയൊരു കാര്യമാണ്. പക്ഷേ ഇത് മാൻഡേറ്ററി ആയിട്ടൊന്നും പറയുന്നില്ല. ഇറ്റ്സ് ആൻ അഡ്വാൻറ്റേജ്, ദാറ്റ്സ് ഇറ്റ്. രണ്ടാമത്തെ എന്ന് പറയുന്നത് എ നാച്ചുറൽ ടീം പ്ലെയർ വിത്ത് എ പേഴ്സണാലിറ്റി ദാറ്റ് ഷൈൻസ്. നിങ്ങളുടെ ഫേസ് എപ്പോഴും ബ്രൈറ്റ് ആയിട്ട് തന്നെ നിൽക്കണം. പാസഞ്ചേഴ്സിൻ്റെ മുന്നിൽ മൂടിയായിട്ടൊന്നും നിൽക്കാതെ അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എല്ലാം വളരെ റെസ്പെക്റ്റീവായിട്ട് റെസ്പെക്റ്റ്ഫുൾ ആയിട്ടൊക്കെ ബിഹേവ് ചെയ്യണം. ഇനി അടുത്ത നിങ്ങൾക്ക് ഉണ്ടാവേണ്ട റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് 160 സെൻറ്റിമീറ്റർ നീളവും അതുപോലെ തന്നെ 212 സെൻറ്റിമീറ്ററിലേക്ക് നിങ്ങളുടെ കൈകൾക്ക് എത്തുവാനും കഴിയണം. ക്യാബിൻ ക്രൂ യൂണിഫോം ഒക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ പ്രൊവൈഡ് ചെയ്യും, ഇൻക്ലൂഡിങ് ഡ്രൈ ക്ലീനിങ് ഡെസിഗ്നേറ്റഡ് ഔട്ട്ലെറ്റ്സ് ഇൻ ദുബായ്. അതുപോലെ തന്നെ ഒരു UAE എംപ്ലോയ്മെൻറ്റ് വിസയ്ക്കുള്ള എല്ലാ റിക്വയർമെൻറ്റ്സിനും ആപ്റ്റ് ആവുന്നതായിരിക്കണം നിങ്ങളുടെ പ്രൊഫൈൽ എന്ന് പറയുന്നത്. നോ വിസിബിൾ ടാറ്റൂസ് വൈൽ ഇൻ എമിറേറ്റ്സ് ക്യാബിൻ ക്രൂ യൂണിഫോം. ആ ഒരു ക്യാബിൻ ക്രൂ യൂണിഫോം ധരിച്ച ശേഷവും നിങ്ങളുടെ ബോഡിയിൽ ഒരു ടാറ്റൂസും പുറത്തേക്ക് കാണാൻ പാടില്ല. അങ്ങനെയുള്ള ടാറ്റൂസ് ഒന്നും നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഇനി ഈ ഒരു എമിറേറ്റ്സിൻ്റെ ഒരു ജോബ് കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് സാധാരണ UAE ഗവൺമെൻറ് റൂൾ അനുസരിച്ച് 3 ഇയർ ആയിരിക്കും വരുന്നത്.
അതുപോലെ തന്നെ എല്ലാവർക്കും അറിയേണ്ട ഒരു ഡൗട്ടായിരിക്കും ഫാമിലി മെമ്പേഴ്സിനെ കൂടെ കൂട്ടാൻ പറ്റുമോ എന്നുള്ളത്. യെസ്, ഫാമിലി മെമ്പേഴ്സ് ക്യാൻ സ്റ്റേ ഇൻ യുവർ അപ്പാർട്ട്മെൻറ്റ്. ഈ ഒരു എമിറേറ്റ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫാമിലി മെമ്പേഴ്സിനെ കൂടെ കൂട്ടാനും അവരുടെ അക്കോമഡേഷൻ ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യാനും ഇവരുടെ ജോബ് കോൺട്രാക്റ്റിൽ ഉറപ്പ് തരുന്നുണ്ട്. ഒരു ക്യാബിൻ ക്രൂ വർക്കറിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ട്രാവൽ അറൗണ്ട് ദ വേൾഡ്. അതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പിന്നെ രണ്ടാമത്തെ ഒരു ബെനിഫിറ്റ് ആയിട്ട് പറയുന്നത് മീറ്റ് ന്യൂ പീപ്പിൾ ഫ്രം ആൾ ഓവർ ദ ഗ്ലോബ്. നമുക്ക് ഒരുപാട് ആളുകളായിട്ട്, അതായത് പല കൺട്രീസിലുള്ള ആളുകളായിട്ട് നമുക്ക് ഇൻട്രാക്ഷൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നല്ല സാലറിയും ലഭിക്കുന്ന ഒരു ജോബാണ്. ഇനി ഒരു ക്യാബിൻ ക്രൂ വർക്കറിൻ്റെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വെൽക്കം ആൻഡ് അസിസ്റ്റ് പാസഞ്ചേഴ്സ് ഓൺ ബോർഡ്, പ്രിപ്പയർ ദ എയർക്രാഫ്റ്റ് ഫോർ ഡിപ്പാർച്ചർ, പ്രൊവൈഡ് കസ്റ്റമർ സർവീസ്, സെർവ് മീൽസ് ആൻഡ് ബീവറേജസ്, ഡെമോൺസ്ട്രേറ്റ് സേഫ്റ്റി പ്രൊസീജിയേഴ്സ്, മെയിൻറ്റെയിൻ ഓർഡർ ആൻഡ് സേഫ്റ്റി, അഡ്മിനിസ്റ്റർ ഫസ്റ്റ് എയ്ഡ്, പ്രിപ്പയർ ദ എയർക്രാഫ്റ്റ് ഫോർ അറൈവൽ. ഇതൊക്കെയാണ് ഒരു ക്യാബിൻ ക്രൂ വർക്കറിൻ്റെ ഡ്യൂട്ടീസ് ആയിട്ട് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഇതിനെ അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടിയും പറഞ്ഞോട്ടെ, ഒരു പുതിയൊരു വ്ളോഗിങ് ചാനലും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വേസൈറ്റ്സ് എന്ന പേരിലാണ് അത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ചാനൽ ഇപ്പോൾ 6500+ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഒരു 0 ലെവലിൽ നിന്നിട്ട് ഒരാളുടെയും റെക്കമെൻഡേഷനും ഒന്നുമില്ലാതെ ഈ ഒരു രീതിക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യണ പോലെ തന്നെ ആ ഒരു ചാനലിലും നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഈ ഒരു ചാനൽ പോലെ തന്നെ ആ ഒരു ചാനലും നിങ്ങളെ ഡിസപ്പോയിൻ്റ് ആക്കില്ല. ഓക്കെ, അപ്പോൾ ഇനി അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എമിറേറ്റ്സിൻ്റെ ഒഫീഷ്യൽ കരിയർ വെബ്സൈറ്റിൽ വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. വെബ്സൈറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യാം. ഓൺലൈനായിട്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത ശേഷം ആ ഒരു കമ്പനിക്ക്, അതായത് എമിറേറ്റ്സിന് നിങ്ങളുടെ പ്രൊഫൈൽ ആപ്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എമിറേറ്റ്സിൻ്റെ ഒരു എംപ്ലോയർ ഇൻ്റർവ്യൂവിനായിട്ട് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ലൊക്കേഷനും ടൈമൊക്കെ അവർ പിന്നീട് അറിയിക്കുന്നതായിരിക്കും എന്നാണ് പറയുന്നത്. ഇനി ഫൈനലായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവേണ്ട എക്സ്പീരിയൻസ് എന്താണെന്ന് നോക്കാം. അറ്റ്ലീസ്റ്റ് 1 year ഓഫ് ഹോസ്പിറ്റാലിറ്റി ഓർ കസ്റ്റമർ സർവീസ് എക്സ്പീരിയൻസ്. കസ്റ്റമർ സർവീസിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റാലിറ്റിയിലോ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് 1 year എങ്കിലും ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഇനി ഒരു ജോബിന് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു പാസ്പോർട്ട്, ഒരു +2 സർട്ടിഫിക്കറ്റ്, ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് മീൻസ് ഫിറ്റ് ടു ഫ്ലൈ, നിങ്ങളുടെ ഐ ടെസ്റ്റ് ചെയ്തത്, അതുപോലെ തന്നെ ഹിയറിംഗ്, ഇതിൻ്റെയൊക്കെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവണം. പിന്നെ PCC, പാസ്പോർട്ട് ഉണ്ടെങ്കിൽ ഒരു ഇതൊന്നും PCC ചോദിക്കില്ല എന്നാണ് ഇവർ പറയണത്. പിന്നെ BMI, അതുപോലെ തന്നെ ഗ്രൂമിങ്. അങ്ങനെ ഒരു ക്യാബിൻ ക്രൂ ജോബ് അല്ലെങ്കിൽ ഒരു എയർ ഹോസ്റ്റസ് നിങ്ങൾക്ക് ആവാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു സുവർണാവസരം ഒരിക്കലും പാഴാക്കരുത്. അതുപോലെ തന്നെ ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ ഈ ഒരു ജോബിന് നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇതുവരെ കണ്ട എല്ലാവരും ദയവായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എല്ലാ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതിലൊക്കെ ഒന്ന് കയറി നോക്കിയിട്ട് കറക്റ്റായിട്ട് നിങ്ങൾക്കതിനെ ആപ്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എല്ലാ ലിങ്കും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ സെക്കൻഡ് ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. And it's me Shyam, this is Wayfarer Insights and this channel won't disappoint you, and thanks for watching.